കാസർഗോഡ് പാലായിലെ ഊരുവിലക്ക് ആരോപണത്തിൽ മൂന്ന് പരാതികളിലായി 9 പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. പറമ്പിൽ തേങ്ങയിടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിലാണ് പോലീസ് നടപടി. CPM ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. എന്നെ തൊട്ടണ്ടല്ലോ, തൊട്ടായി പങ്കു വഹിക്കുന്നു. വിവരങ്ങളുമായി KV ബൈജു ആണ് ചേരുന്നത്. ബൈജു, ഒടുവിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഏതൊക്കെ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്? അശ്വതി, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ ഇത്തരം സംഭവം ഉണ്ടായാൽ കേസെടുക്കുന്നത് കാണാമെന്ന വെല്ലുവിളി കൊടുവിലാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. അതായത് പാലായിലെ MK രാധയുടെ പറമ്പിൽ നിന്ന് തേങ്ങ പറിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട 3 കേസുകളിലായി 9 പേർക്കെതിരെയാണ് ഇപ്പോൾ നീലേശ്വരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാധയുടെ ചെറുമകൾ അരുണ്യയുടെ പരാതിയിൽ പാലായിലെ CPM പ്രവർത്തകരായ VV ഉദയകുമാർ, K പത്മനാഭൻ ഇത്തരം തുടങ്ങി 4 പേർക്കെതിരെയും, അതുപോലെ തന്നെ തേങ്ങ പറിക്കാരെത്തിയ തൊഴിലാളി പടന്നക്കാട്ടെ ഷാജിയുടെ പരാതിയിൽ K കുഞ്ഞമ്പു, VV ഉദയകുമാർ തുടങ്ങി 4 പേർക്കെതിരെയുമാണ് കേസെടുത്തത്. ഇതിനൊപ്പം പാലായിലെ ലസതിയുടെ പരാതിയിൽ പടന്നക്കാട്ടെ ഷാജിയുടെ പേരിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞമ്പു, ഉദയകുമാർ മറ്റു 2 പേരും ചേർന്ന് ഈ കയ്യേറ്റം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഈ ഷാജിയുടെ പരാതി. ഒപ്പം ഉദയകുമാറും പത്മനാഭനും മറ്റു 2 പേരും ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ചീത്ത വിളിച്ചതുമാണ് അനന്യയുടെ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഷാജി അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തിയെന്നും ലസിതയുടെ പരാതിയിൽ പറയുന്നുണ്ട്. നീലേശ്വരം ഇൻസ്പെക്ടർ KV ഉമേഷനാണ് ഈ കേസെടുത്തത്. നേരത്തെ പാലായിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ സമീപന റോഡ്, അതായത് അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ തുടർന്ന് 8 വർഷത്തോളമായി, അതായത് 2016 മുതൽ ഈ രാധയുടെ കുടുംബം ഊരുവിലേക്ക് ഏറ്റെടുത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു സമീപനമായിരുന്നു. എന്തായാലും ഈ സ്ഥലം വിട്ടു നൽകാത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലുള്ള ഒരു ഊരുവിലക്കിന് കാരണമായത്. ശനിയാഴ്ചയാണ് ഈ പടന്നക്കാട്ടിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവന്ന് തേങ്ങ പറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ദൃശ്യം വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു. കാഞ്ഞങ്ങാട് DVSP ആയിരുന്നു പരാതി നൽകിയിരുന്നത്. എന്തായാലും ഒടുവിൽ വൈകിയാണെങ്കിലും CPM പ്രവർത്തകർക്കെതിരെ തന്നെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. അശ്വതി, ബൈജു, ഈ ദൃശ്യങ്ങൾ പകൽ വെളിച്ചത്തിലുള്ളതാണ്, അതുകൊണ്ട് ഒരു കാഴ്ചക്കുറവുമില്ല, നന്നായി തന്നെ കാണാം. ഈ പരാതികളെല്ലാം കഴമ്പുള്ളതാണെന്ന് ഈ ദൃശ്യം ആദ്യം കണ്ടവർക്ക് തന്നെ മനസ്സിലാകും. പ്രഥമ ദൃഷ്ടിയാ തന്നെ അത് വ്യക്തവുമാണ്. ഇപ്പോൾ അതിൽ കേസെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ CPM ഇതിലിപ്പോൾ എന്ത് മറുപടിയാണ് നൽകുന്നത്? തീർച്ചയായും CPM പറഞ്ഞിരുന്നത് ഈ പുറത്തു നിന്നും തെങ്ങുകയറ്റ തൊഴിലാളികളെ കൊണ്ടുവന്നത് തടയുക മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന ഒരു വാദമാണ് CPM പത്രക്കുറിപ്പിലൂടെ പുറത്തിറക്കിയത്. അതേസമയം ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ഇത്തരത്തിൽ അസഭ്യം പറയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവരുടെ കയ്യിൽ കത്തി ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്. വലിയ തോതിൽ ചീത്ത അസഭ്യം പറയുന്നുണ്ട്. ഒപ്പം വളരെ പ്രധാനപ്പെട്ടത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം എന്നറിയില്ലേ, അതുകൊണ്ട് നിങ്ങൾ പോയി കേസ് കൊടുക്കുക എന്നൊരു വെല്ലുവിളിയാണ് ഈ CPM പ്രവർത്തകർ ഉയർത്തിയിരുന്നത്. എന്തായാലും ഇതിനൊടുവിൽ ഈ വെല്ലുവിളിക്കിടയിലും ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നതാണ്. എന്തായാലും നിസാര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത് നിലവിൽ. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് പക്ഷേ ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ 9 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഈ തെങ്ങുകയറ്റ തൊഴിലാളിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് CPM പ്രവർത്തകരുടെ പരാതിയിൽ. ഇതിൽ മൊത്തം 9 കേസുകളാണ് ഇപ്പോൾ 9 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യം വലിയ തോതിൽ പ്രചരിച്ചിരുന്നു, വലിയ ചർച്ചയുമായിരുന്നു, കഴിഞ്ഞ ദിവസത്തെ വലിയ വാർത്തയുമായിരുന്നു. ശനിയാഴ്ചയാണ് ഈ സംഭവം നടന്നത്. ഇവർ തന്നെയാണ് ഈ രാധയുടെ
ചെറുമകൾ തന്നെയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരുന്നത്. നേരത്തെയും ഇവർക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. 8 വർഷമായി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 8 വർഷമായി ഒരു വിലക്ക് നേരിടുന്ന ഒരു കുടുംബമാണ്. ഇത്തരത്തിൽ പുറത്തു നിന്നും തേങ്ങ പറിക്കാനായി ആളെ കൊണ്ടുവന്നത്, അത് തടയുകയും പിന്നീട് വലിയ തോതിൽ ഇവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതായിരുന്നു ഈ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ് അത്തരത്തിൽ ബൈജു നേരത്തെ പറഞ്ഞതുപോലെ കയ്യിൽ വാക്കത്തിയൊക്കെ ആയാണ് വന്ന ഭീഷണി മുഴക്കുന്നത്. ഈ ദൃശ്യം പകർത്തുന്ന അനന്യക്കെതിരെ ഒരാൾ പാഞ്ഞു വരുന്നത് നമുക്ക് ദൃശ്യത്തിൽ കാണാം. പക്ഷെ അനന്യ നല്ല ബോൾഡായി തന്നെ നിൽക്കുന്നു, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു, എന്നെ തൊട്ടുപോകരുതെന്ന് പറയുന്നു. ഇതെല്ലാം വ്യക്തമായ ദൃശ്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും പറമ്പിൽ അതിക്രമിച്ച് കടക്കൽ, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ, കയ്യേറ്റം, നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് അല്ലേ? തീർച്ചയായും ജാമ്യം ലഭിക്കാവുന്ന, അതായത് സ്റ്റേഷനിൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രം ചുമത്തിയാണ് ഇപ്പോൾ വീലേശ്വരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ സി പി എം പ്രവർത്തകൻ വെല്ലുവിളിച്ചതുപോലെ തന്നെ പോയി കേസ് കൊടുക്ക്, വളരെ ധൈര്യത്തോടു കൂടിയാണ് അയാൾ പറയുന്നത്, പിണറായി ഭരിക്കുന്ന നാടാണ്, അതുകൊണ്ട് പോയി കേസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു, കേസ് ഏതായാലും എടുത്തിരിക്കുന്നു, പക്ഷെ പേരിനൊരു കേസ് എടുത്തിരിക്കുന്നു. ഇത് വലിയ തോതിൽ വാർത്തയായതോടുകൂടി ഈ ദൃശ്യങ്ങളില്ലെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് നീതി കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും, ഇത്രയെങ്കിലും നീതി കിട്ടുമോ എന്ന കാര്യത്തിൽ വളരെ സംശയമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലമാണ്, സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയതാണ്, ആ സമയത്താണ് ഇത് പുറത്തുനിന്നും തെങ്ങ് കയറ്റ തൊഴിലാളികളെ കൊണ്ടുവന്നതിന് വാക്കുതർക്കം, അതായത് പ്രദേശവാസികൾ വാക്കുതർക്കമുണ്ടായത് മാത്രമാണ്. സി പി എമ്മിന് ഇതിന് യാതൊരു പങ്കുമില്ല എന്നൊരു പത്രക്കുറിപ്പ് സി പി എം പുറത്തിറക്കിയത്. എന്തായാലും സി പി എം പ്രവർത്തകർക്കെതിരെ തന്നെയാണ്. നമുക്കറിയാം പാലായി എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്, അവിടെ സി പി എം മാത്രം ഉള്ള ഒരു പ്രദേശമാണ്. നീലേശ്വരത്തിന് തൊട്ടടുത്താണ് പാലായി എന്ന് പറയുന്ന സ്ഥലം, ഇത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. ഇവിടെയാണ് ഈ സംഭവം നടന്നത്. എന്തായാലും ഈ ദൃശ്യം ഇവർ ചിത്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ പോലീസ് ഇപ്പോൾ കേസെടുക്കാനെങ്കിലും തയ്യാറായത്. വലിയ തോതിൽ ഇത് വാർത്തയാകുകയും ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ. അതാണ് ബൈജു, സി പി എം നേതാക്കളുടെ അസഭ്യ വർഷം കൊണ്ട് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെങ്കിൽ അത് ബീപ് സൗണ്ട് ഇടാതെ പോലും നമുക്ക് എത്തിക്കാനാകാത്ത അവസ്ഥയിലാണ്. അത്രത്തോളം അസഭ്യ വർഷമാണ് ആ കുടുംബത്തിനെതിരെ ചൊരിയുന്നത്. ഒപ്പം ഈ 8 വർഷം സി പി എം ഊരു വിലക്കി എന്ന് പറയുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതും കൂടി നമ്മൾ പറയണമല്ലോ. പാലായി ഷട്ടർക്കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അപ്രോച്ച് റോഡിന്റെ സ്ഥലമേറ്റെടുപ്പ് അതാണ് ഇതിന് ഒക്കെ കാരണമെന്ന് പറയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും അത് എന്താണെന്നൊക്കെ അറിയാനൊരു ആഗ്രഹം കാണും. എന്താണ് അത്തരത്തിൽ ഈ കുടുംബവുമായി ഇപ്പോൾ ഇത്രയും പ്രശ്നമുണ്ടാകാനുള്ള കാരണം? തീർച്ചയായും പാലായി ഷട്ടർക്കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട അപ്രോച്ച് റോഡ് ഇവരുടെ സ്ഥലത്തു കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരു കോടതിയിൽ കേസ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അത് സി പി എം ആ കാര്യത്തിൽ വ്യക്തമാക്കുന്നത് ആ കേസ് കോടതിയിൽ തള്ളിയിരിക്കുന്നു, ഇവർ കൊടുത്തിരിക്കുന്ന കേസ് തള്ളിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ പുതിയ ആരോപണവുമായി സി പി എമ്മിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്ന ഒരു വിശദീകരണം കൂടി ഈ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ കോടതി കേസ് തള്ളിയതിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ, പ്രകോപനമുണ്ടാക്കാൻ ഈ കുടുംബം ഈ ഇത്തരത്തിൽ വീഡിയോ ദൃശ്യം ചിത്രീകരിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമാണെന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനം കൂടി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ സംഭവത്തിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണെങ്കിലും കേസെടുക്കുന്ന ഒരു സാഹചര്യം എന്തായാലും ഉണ്ടായിരിക്കുന്നു. ശരി ബൈജു, എന്തായാലും ബൈജു നേരത്തെ പറഞ്ഞത് വളരെ പ്രധാനം. ഈ ഒരു ദൃശ്യം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കേസെടുക്കൽ പോലും നടക്കില്ലായിരുന്നു, അവർക്ക് നീതി ലഭിക്കില്ലായിരുന്നു എന്നാണ് ബൈജു പറഞ്ഞത്. എന്തായാലും ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക്.
എന്തായാലും 9 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു, നിസ്സാര വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് ആ വാർത്തയിലുള്ള പുതിയ കാര്യം.